കോഴിക്കോട് കോം ട്രസ്റ്റ് ഫാക്ടറി തൊഴിലാളികൾക്ക് നൽകിയിരുന്ന തൊഴിൽ നഷ്ടപരിഹാരം വെട്ടിക്കുറച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധം കടുപ്പിക്കാൻ തൊഴിലാളികൾ. തൊഴിലാളി വർഗ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM ഭരിക്കുന്ന സർക്കാരിന്റെ നയം തൊഴിലാളി വിരുദ്ധമാണെന്നാണ് തൊഴിലാളികളുടെ ആരോപണം. സ്വകാര്യ വ്യക്തികൾ കൈയടക്കിയ ഫാക്ടറി ഭൂമി സംസ്ഥാന സർക്കാർ തിരിച്ചുപിടിക്കണമെന്നും കോം ട്രസ്റ്റ് ഏറ്റെടുക്കൽ ബില്ല് നിഷ്കർഷിക്കുന്ന ആനുകൂല്യങ്ങൾ നൽകണമെന്നുമുള്ള ആവശ്യമാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. വിദേശ മിഷണറിമാർ 19-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച ബ്രാൻഡഡ് വസ്ത്രനിർമ്മാണ കമ്പനിയായ കോം ട്രസ്റ്റിന് 2009-ൽ പൂട്ടുവീണതാണ്. അന്നു മുതൽ തുടങ്ങിയതാണ് കമ്പനി ഭൂമി കൈക്കലാക്കാനുള്ള നീക്കങ്ങളും ഇതിനെതിരെ തൊഴിലാളികളുടെ സമരങ്ങളും. വർഷങ്ങളായി സമരമുഖത്തുള്ള തൊഴിലാളികൾക്ക് പറയാനുള്ളത് നിയമലംഘനത്തിന്റെയും തൊഴിലാളി വഞ്ചനയുടെയും നീണ്ട 16 വർഷങ്ങളുടെ ചരിത്രമാണ്. ഞങ്ങൾ ആവശ്യം ഈ നിയമപ്രകാരം തന്നെ ഫാക്ടറി ഏറ്റെടുത്ത് ആധുനിക നെയ്ത്ത് ഫാക്ടറി പുരാതന മ്യൂസിയം ആക്കണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. പക്ഷേ മുഴുവൻ സ്ഥലങ്ങൾ വിറ്റുപോയതുകൊണ്ട് ഇന്നത്തെ മാർക്കറ്റ് വില അനുസരിച്ച് അവർക്ക് പണം കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് സർക്കാർ പറയുന്നത്. പക്ഷേ ഞങ്ങൾ പറഞ്ഞ് ഇത്രയും നേരം വൈകിയതുകൊണ്ട് 31 വർഷം എന്ന് പറഞ്ഞാൽ നമ്മളെ പോലത്തെ ഒരാൾക്ക് എത്ര വർഷം ഒരു ജീവിതം പോയി എന്നുള്ളത് ഭയങ്കര സങ്കടകരാവസ്ഥയിൽ. ഇതിൽ 6 പേര് മരണപ്പെടുകയും ചെയ്തു. 2 പേര് അറ്റാക്കായിട്ടാണ് മരിച്ചത്. ഒരു 10 പൈസ കമ്പനിയോ അല്ലെങ്കിൽ ഒരു KSIDCയോ കേരള സർക്കാർ കൊടുക്കാൻ തയ്യാറായിട്ടില്ല. തൊഴിലാളി വർഗ്ഗ ഗവൺമെൻറ് ആണെങ്കിൽ തൊഴിലാളികളോട് ഞങ്ങൾക്ക് ഒരു അനുഭവമായിട്ടൊരു തീരുമാനം എടുക്കണം. കാരണം ഈ കാര്യത്തിൽ സർക്കാർ തൊഴിലാളികളെ വിളിച്ചിരുത്തിക്കൊണ്ട് നിയമവും എക്സെറ്റും ഒക്കെ ഉള്ള അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അത് നിൽക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തുകൊണ്ട് ഈ പ്രശ്നം ഒന്ന് ചർച്ച ചെയ്തുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഗവൺമെന്റിനോട് പറയാനുള്ളത്. സ്വകാര്യ വ്യക്തികൾ കൈയടക്കിയ ഫാക്ടറി ഭൂമി സംസ്ഥാന സർക്കാർ തിരിച്ചുപിടിക്കണം. 58 വയസ്സിന് മുകളിലുള്ളവർക്ക് തൊഴിൽ നഷ്ടപരിഹാരമായി മാസത്തിൽ നൽകിയിരുന്ന 5000 രൂപ എടുത്തുകളഞ്ഞ നടപടി പിൻവലിക്കണം എന്നിവ ആവശ്യപ്പെട്ടുകൊണ്ട് സമരം കടുപ്പിക്കാനാണ് തൊഴിലാളികളുടെ അടുത്ത നീക്കം. ജനം, കോഴിക്കോട്.